കൂടുതൽ ആരാധകരുള്ള ഒരു മൂവി ട്രയോളജിയാണ് ആ റോക്കി ഫ്രാഞ്ചൈസും പിന്നെ അതിന്റെ തന്നെ ട്രയോളജിയായ ക്രീഡ് ഫ്രാഞ്ചൈസും. അപ്പോൾ ഈ ഒരു മൂവി ഫ്രാഞ്ചൈസിന് മാത്രമായിട്ട് ഒരു സ്റ്റോറി പറയാനുണ്ട്, ഒരു ലെജൻഡിന്റെ സ്റ്റോറി. ഒരു ദിവസം അങ്ങ് ന്യൂയോർക്കിൽ സിനിമയിലൊന്ന് എങ്ങനെയെങ്കിലും കയറി പറയണം എന്ന ആഗ്രഹത്തോടെ നടക്കുന്ന ഒരാളുണ്ടായിരുന്നു. എന്നാൽ 6 വർഷങ്ങളോളം അദ്ദേഹം ആ ആഗ്രഹത്തിന്റെ പുറകെ നടന്നിട്ടും അതിനുവേണ്ടി കഠിന പ്രയത്നം നടത്തിയിട്ടും പുള്ളി വിചാരിച്ചതുപോലെ ആ സിനിമ ഫീൽഡിലെ പുള്ളിക്കറിഞ്ഞ് ഒന്നും ആവാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ സമയം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കടപ്പാടം ഒരു ബസ് സ്റ്റേഷനിലും പിന്നെ പുള്ളിക്ക് സ്വന്തം എന്ന് പറയാൻ ആകപ്പാടെ ഉണ്ടായിരുന്ന ഒരു ഡോഗിനെ വേറെ നിവൃത്തിയില്ലാതെ വിളിക്കേണ്ടിയും വന്നു. എന്നാൽ ഒരു ദിവസം ഇദ്ദേഹം ആ കാലഘട്ടത്തിലെ തന്നെ ലെജൻഡറി ബോക്സറായ മുഹമ്മദ് അലിയുടെ 1975 നടന്ന ഒരു ബോക്സിംഗ് ഫൈറ്റ് കണ്ട് ഇൻസ്പയർ ആവുകയും സ്വന്തമായിട്ട് ബോക്സിംഗിനെ ആസ്പദമാക്കി അദ്ദേഹം ഒരു സ്റ്റോറിയും അങ്ങ് എഴുതും. അങ്ങനെ സ്ക്രിപ്റ്റ് വായിച്ച പ്രൊഡ്യൂസേഴ്സിനെല്ലാം ആ സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെടും. പക്ഷേ അവർക്കാർക്കും ആ സ്റ്റോറി എഴുതി അടങ്ങി ആ മൂവിയുടെ നായകരാകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ആ പ്രൊഡ്യൂസേഴ്സെല്ലാം അദ്ദേഹത്തിന് ഒരു ഓഫർ കൊടുത്തു, ആ സ്ക്രിപ്റ്റ് മാത്രം പൈസയ്ക്ക് എടുത്തോളാം, പക്ഷേ നായകൻ വേറെ ആളായിരിക്കും. പക്ഷേ അവർക്കാർക്കും ആ സ്ക്രിപ്റ്റ് കൊടുക്കാതെ തന്നെ ആ സ്റ്റോറിയുടെ നായകനാക്കാൻ സമ്മതമുള്ള ഒരു പ്രൊഡ്യൂസറിനെ കണ്ടുപിടിച്ച് ആ സ്ക്രിപ്റ്റ് അങ്ങ് കൊടുക്കുകയാണ്. പിന്നീട് 1976 3 ഓസ്കാർ അവാർഡ് വിൻ ചെയ്ത ഒരു പടം അങ്ങ് റിലീസാവും. ആ പടത്തിന്റെ പേര് റോക്കി എന്നും ആ ആക്ടറിന്റെ പേര് സിൽവസ്റ്റർ സ്റ്റാലോൺ എന്നും.